वेलकम टू माय चैनल एनडी राजू मैथ क्लासेस पता है एग्जाम यूज़फुल रिवीजन क्लास स्टार्ट इन टॉपिक अरिथमेटिक सीक्वेंस चैप्टर वन अरिथमेटिक सीक्वेंस चैप्टर अंज कैटेगराइज फर्स्ट वन नंबर पैटर्न्स एंड अल्जेब्रिक सीक्वेंस सेकंड वन अरिथमेटिक सीक्वेंस थर्ड वन पोजिशन एंड टर्म्स फोर्थ वन एंथ टर्म ऑफ एन अरिथमेटिक सीक्वेंस एंड लास्ट वन सम ऑफ फर्स्ट एंड टर्म्स ऑफ एन अरिथमेटिक सीक्वेंस लास्ट रहा ऐसी प्रॉब्लम चोदा अगर रूप फोर्मुला पढ़ी सो नम फस्ट टॉपिक नंबर पैटर्न्स एंड अल्जेब्रा ऑफ सीक्वेंस नोक या अंज सीक्वेंस फर्स्ट सीक्वेंस नोक इट इज 1, 4, 9, 16 सो इन कीक्वेंस स्क्वयर ओर नंबर स्क्वय फॉलो अलग वन स्क्वय फस्ट टर्म दिस इज 2 स्क्वय 3 स्क्वय 9 4 स्क्वय 16 सो नेक्स्ट विल बी 5 स्क्वय 24 अब नमुक nth टर्म n स्क्वय n स्क्वय nth टर्म अब अल्जेब्रा ऑफ दिस सीक्वेंस n स्क्वय ओके n स्क्वय ओर नाचुल नंबर इटकुश सीक्वेंस ओर टर्म कंपिड़ा पटो अब अड़ सीक्वेंस नोक इवे नोक 3, 6, 9, 12, 15 अब इवे तमिल डिफरेंस 3 प्लस 3 വെച്ചിട്ടാണ് ഓരോന്നും ചെയ്തു പോകുന്നത് सो നമുക്ക് ഇത് പറയാൻ പറ്റും ഇത് 3 നെ മൾട്ടിപ്ലൈ ആണ് ലൈക്ക് 3 ഇൻടു 1 ഈസ് 3 3 ഇൻടു 2 ഈസ് 6 3 ഇൻടു 3 ഈസ് 9 സോ വി കാൻ റൈറ്റ് 3 ഇൻടു n ഈസ് ലാസ്റ്റ് അല്ലെങ്കിൽ nth ടേം ലൈക്ക് 3n ആയിരിക്കും നമുക്ക് ഇതിനെ അൾജബ്രാ എന്ന് പറയുന്നത് അൾജബ്രാ ഓഫ് ദി സീക്വൻസ് എന്ന് പറയുന്നത് ഈ n ന് വാല്യൂ കൊടുക്കുന്ന അനുസരിച്ച് നമുക്ക് ഓരോ ടേമും കണ്ടുപിടിക്കാൻ പറ്റും നെക്സ്റ്റ് വൺ 1, 2, 1/4, 4, 6, 1/4 अब इन फ्राक्ष नाम प्लटफोमिले अब डिवाइड बाय 4 सो एल डिनोमिनेटर 4 ना सोलव ईसी डिवाइड बाय 4 फर्स्ट 1 अगर 2, 1/4 2 × 4 = 8 + 1 9 अब नमें डिनोमिनेटर 4 1 थर्ड टर्म 4 4 मोल 4 मल्टिप्लाई सो 4 × 4 9 × 4 16 × 4 20 × 4 25 × 4 सो अंत टर्म वि स्क्वय 2 × 3 × 4 × 5 ना फस्ट टर्म 2 × 2 सेकंड टर्म 3 × 2 थर्ड टर्म 4 × 2 अब नमुक फस्ट टर्म 2 × 2 1 + 1 2 सेकंड टर्म 2 + 1 2 थर्ड टर्म 3 + 1 2 सो एंथ टर्म n + 1 2 अब श्रद्धिक फस्ट टर्म इज 2 × 2 अब 1 + 1 2 सेकंड टर्म इज 3 × 2 2 + 1 3 अब एंथ टर्म वो n + 1 2 डिनोमिनेटर इज 4 2 स्क्वय Our answer will be n + 1/2 2 and then we get nth term alliya algebraic sequence aayittu kittune adutha sequence nammal nokkaninga alliya adutha series nokkaninga 1/4 1/16 1/64 endu povuna oru sequence aanu nammukku ivada kaanavunnu ee case la ellarkku 4 inde 4 vechu nammal multiply cheyanu ivada nammal 3 vechu add cheyina pole 3 ne multiply da nammukku parayana idu 4 vechu nammal multiply aanu cheyunnu orunne So this is 4 into power. I am going to write. First term is 1/4. 1/4 into 1/4 is 1/16. Into 1/4 is 1/64. So I am going to write 1/4 all raised to n. Next sequence 3, 9, 27, 81. In case I am going to write, I am going to compare. I am going to do +3. I am going to say this one. Or into 3. I am going to say this one. So power I am going to write. 3 × 3 = 9. × 3 = 27. × 3 = 81. So we can write it as 3/12. अपो इधर अने number patterns में normally चुकी आ रहा है। अबे ये जो number pattern का डालें, नमक इन अर्थ तक हम predicting है बच्चों इन्होंने नादिन होकर predicting है बच्चों आने के लिए, आदे इंगेने नमक कंट्रीब्यूट चुने ना बुड़ी क्या? So आदवेश में नमक ऐने end तक हम कहाँ मिटे? 3/12 ना last नमक ये देखते हैं sequence का answer। Second topic का डाला arithmetic sequence नमक नोका। और एक sequence नमक करना 2, 4, 6, 8, 10. अब ये sequence ने प्रत्येक ने ना नोका। अड़ टर्म पर नोक इतना डिफरें 2 आ
equation നമുക്ക് എവിടെയാണെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്ക് രണ്ട് ടേംസ് തന്നിട്ടുണ്ടെങ്കിൽ ആ ടേംസ് കണ്ടുപിടിക്കാൻ ഈസി ആയിരിക്കും. നമുക്ക് കോമൺ ഡിഫറൻസ് ഈക്വൽ ടു ടേം ഡിഫറൻസ് ബൈ പൊസിഷൻ ഡിഫറൻസ് എന്നാണ് ഈക്വേഷനിൽ വരുന്നത്. രണ്ട് ടേംസോ അല്ലെങ്കിൽ രണ്ട് പൊസിഷൻ അല്ലെങ്കിൽ കോമൺ ഡിഫറൻസ് ഇതിലുള്ള വാല്യൂസ് അറിയുന്നതനുസരിച്ച് നമുക്കത് മാറ്റിയിടാം, സോൾവ് ചെയ്യാം, നാച്ചുറൽ കണ്ടുപിടിക്കാൻ പറ്റും. സപ്പോസ് നമുക്കൊരു സീക്വൻസ് വന്നേക്കാണ്. ഈ സീക്വൻസിന് ഫോർത്ത് ടേം ഈസ് 20 ആൻഡ് സിക്സ്ത് ടേം ഈസ് 30. ഇപ്പോൾ ഇങ്ങനൊരു സീക്വൻസ് വന്നിട്ടുണ്ട്, ഫോർത്ത് ടേം 20, സിക്സ്ത് ടേം 30. ഫോർത്ത് ടേം എന്ന് പറയുമ്പോൾ പൊസിഷൻ 4 ആണ് അല്ലേ, 4 ആൻഡ് പൊസിഷൻ 6 ആണ് സിക്സ്ത് ടേം. ഇതിന്റെ ഫസ്റ്റ് 5 ടേംസ് ആണ് നമുക്ക് കാണുന്നത്, ആദ്യത്തെ 5 ടേംസ്. അത് കാണാൻ നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട, നമ്മൾ ഓൾറെഡി കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കാം, അത് വെച്ച് നമുക്ക് സോൾവ് ചെയ്ത് പോകാൻ പറ്റും. ഞാനിപ്പോൾ ഓൾറെഡി ഒരു ഇക്വേഷൻ പഠിപ്പിച്ചു, കോമൺ ഡിഫറൻസ് ഈക്വൽ ടു ടേം ഡിഫറൻസ് ബൈ പൊസിഷൻ ഡിഫറൻസ്. സോ ഇത് വെച്ച് നമ്മൾ സോൾവ് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? കോമൺ ഡിഫറൻസ് ഈക്വൽ ടു നമ്മുടെ ടേം ഡിഫറൻസ് എന്ന് പറയുമ്പോൾ ടി സിക്സ് മൈനസ് ടി ഫോർ അല്ലെ, 30 മൈനസ് 20 ബൈ 6 മൈനസ് 4 ദാറ്റ് ഈസ് 2. അപ്പോൾ 10 ബൈ 2 5 എന്ന് കിട്ടും. അപ്പോൾ ഇതിന്റെ കോമൺ ഡിഫറൻസ് 5 ആണ്. നമുക്ക് ഇതിന്റെ ഫസ്റ്റ് ടേം അറിയാമെങ്കിൽ ഈ സീക്വൻസ് കണ്ടെത്താൻ പറ്റുള്ളൂ. ഫസ്റ്റ് ടേം കാണാൻ നമ്മൾ എന്ത് ചെയ്യണം? ഏതെങ്കിലും ഒരു ടേം എടുക്കാം, ടി ഫോറോ ടി സിക്സോ ഏതെങ്കിലും ടേം എടുക്കാം അല്ലെ, അതും ഫസ്റ്റ് ടേം തമ്മിലുള്ള ഡിഫറൻസ് നമുക്ക് കാണാൻ പറ്റും. സോ ടി ഫോർ മൈനസ് ടി വൺ ആണ് നമ്മൾ സോൾവ് ചെയ്യുന്നത്. കോമൺ ഡിഫറൻസ് ഈക്വൽ ടു ടി ഫോർ മൈനസ് ടി വൺ ബൈ ടി ഫോർ മൈനസ് പി വൺ. ഈ കേസിൽ നമുക്ക് കോമൺ ഡിഫറൻസ് അറിയാം, പി ഫോർ അറിയാം, പി വൺ അറിയാം, ടി ഫോർ അറിയാം, ടി വൺ മാത്രമേ അറിയാതെ ഉള്ളൂ. സോൾവ് ചെയ്യാം, എനിക്ക് 5 ഇസ് ഈക്വൽ ടു വട്ട് ഇസ് ടി ഫോർ, 20 മൈനസ് ടി വൺ ബൈ 4 മൈനസ് 1, 4 മൈനസ് 1. സോ 3 ഇൻറ്റു 5, 15 ഇസ് ഈക്വൽ ടു 20 മൈനസ് ടി വൺ, ടി വൺ ഇസ് ഈക്വൽ ടു 20 മൈനസ് 15, 5. സോ 5 വിൽ ബി അവർ ഫസ്റ്റ് ടേം. What is the common difference? 5. So 5 plus 5, 10 will be your second term, 15 will be your third term, 24th term, 25, 5th term. So these model questions are not here to show you. This is easy to learn model. Now the next topic is the nth term of an arithmetic sequence. Here, we will continue to the nth term, the last term, and the particular term we will use this equation useful. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ ഒരു 15-ാമത്തെ ടേം നമുക്ക് കണ്ടുപിടിക്കാം. എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? അതിൻ്റെ nth ടേം അല്ലെങ്കിൽ അതിൻ്റെ ആൾജിബ്രിക് സീക്വൻസ് കണ്ടു കഴിഞ്ഞാൽ നമുക്കിത് കാണാൻ ഈസി ആയിരിക്കും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് ഇവാലുവേറ്റ് ചെയ്യാം. ഞാൻ ഈ സീക്വൻസ് കിട്ടാൻ എൻ്റെ കയ്യിലുള്ളത് നാച്ചുറൽ നമ്പേഴ്സാണ്, 1, 2, 3, 4 എന്ന് പറയുന്ന നാച്ചുറൽ നമ്പേഴ്സാണ്. ഈ നാച്ചുറൽ നമ്പേഴ്സിനെ ഞാൻ എന്തോ ഒരു പ്രോസസ്സ് ചെയ്ത് കഴിയുമ്പോൾ അതിങ്ങനെയായി മാറും. ഐ മീൻ ഇതിൻ്റെ അതൊരു പ്രോസസ്സിങ് നടക്കുന്നുണ്ട്. അതിനുശേഷം ഇത് 7, 13, 19, 25 ആയിട്ട് മാറും. എന്ത് പ്രോസസ്സിങ് ആയിരിക്കും അവിടെ നടക്കുന്നുണ്ടാവുക? നമുക്ക് നോക്കാം. 1, 7 ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ 2, 13 ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നാണ് നമുക്ക് അറിയേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നിരിക്കുന്ന അരിത്തമെറ്റിക് സീക്വൻസ് ഇവാലുവേറ്റ് ചെയ്യുക, അതിൻ്റെ കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കുക. സോ ഇവിടെ നമുക്ക് കോമൺ ഡിഫറൻസ് എന്ന് പറയുന്നത് 6 ആയിരിക്കും അല്ലെ, ഓരോരുത്തരുടെ ഡിഫറൻസ് എന്ന് പറയുന്നത് 6 ആയിരിക്കും. ഈ 6 കൂടെ എന്താ ചെയ്യുമ്പോഴാണ് നമുക്ക് 7 കിട്ടുന്നത്? 1. അല്ലെങ്കിൽ 6 എന്ത് ചെയ്യുമ്പോഴാണ് 7 കിട്ടുന്നത്? പ്ലസ് 1 ചെയ്യുമ്പോൾ. നമുക്ക് ഇത് വെച്ചിട്ട് എങ്ങനെയായിരിക്കും നമ്മുടെ ഇക്വേഷൻ വരിക? 6n + 1. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിന് 1 കൊടുക്കുമ്പോൾ 6 + 1 = 7, എനിക്ക് 2, 12 + 1 = 30 അല്ലെ. അപ്പോൾ ഏതൊരു അരിത്തമെറ്റിക് സീക്വൻസ് നോക്കിയാലും ആ കോമൺ ഡിഫറൻസ് അതിൻ്റെ ഒരു മൾട്ടിപ്പിൾ അല്ലെ, നാച്ചുറൽ നമ്പറിൻ്റെ ഒരു മൾട്ടിപ്പിൾ ആയിട്ട് വരുന്നുണ്ടാവും. ഉറപ്പായിട്ടും നാച്ചുറൽ നമ്പറിൻ്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും അതിൻ്റെ കോമൺ ഡിഫറൻസ്. പ്ലസ് ഓർ മൈനസ് സം വാല്യൂ ആണോ? അപ്പോൾ അതെ, ഇവിടെ നമുക്കിപ്പോൾ 6n + 1 എന്ന് കിട്ടി ഈ കേസിൽ. വേറെ കേസിൽ വേറെ വാല്യൂസ് ആവും. നമുക്കൊരു ക്വസ്റ്റ്യൻ കൂടി നോക്കാം. നമുക്കൊരു സീക്വൻസ് വന്നിരിക്കുന്നത് അരിത്തമെറ്റിക് സീക്വൻസ് ഈക്വൽ ടു 10, 6, 2 ഇങ്ങനെ പോകുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു അരിത്തമെറ്റിക് സീക്വൻസ് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ കോമൺ ഡിഫറൻസ് എത്രയാണ്? 6 - 10 - 4, അല്ലെങ്കിൽ 2 - 6 - 4 ആണ്. ഓക്കെ, അപ്പോൾ ഈ -4 എന്നുള്ളത് നമ്മൾ ആദ്യം എഴുതുന്നു, -4n മൾട്ടിപ്പിൾ ഓഫ് n. അഗെയിൻ ഇതിൻ്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യുമ്പോഴാണ് 10 കിട്ടുന്നത്? -4 + or - എന്ത് ചെയ്യുമ്പോഴാണ് 10 കിട്ടുന്നത്? നമുക്ക് +14 ചെയ്ത് നോക്കാം. +14 ചെയ്യുമ്പോൾ 10. സോ
minus 4n plus 14 ആയിരിക്കും നമ്മൾ ഈ സീക്വൻസിനെ nth ടേം എന്ന് പറയുന്നത് n equal to 1 2 3 4 കൊടുക്കുമ്പോൾ നമുക്ക് ഈ ടേംസ് കിട്ടണം n equal to 1 കൊടുത്തു നോക്കാം minus 4 plus 14 that is 10 n equal to 2 ആവുമ്പോൾ minus 3 plus 14 that is 6 n equal to 3 ആവുമ്പോൾ minus 12 plus 14 that is equal to 2 ഇങ്ങനെ പോകും ഓക്കെ അപ്പോൾ ഒരു അരിത്മെറ്റിക് സീക്വൻസിന്റെ nth ടേം കാണാൻ ഈസി ആണ് നമ്മൾ എന്താ ചെയ്തത് അതിനെ കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കാം അതിനോട് ഒരു എൻ കിട്ടും അല്ലെ ആൻഡ് പ്ലസ് ഓർ മൈനസ് ഫസ്റ്റ് ടേമിൽ നിന്നും ആ കോമൺ ഡിഫറൻസ് മൈനസ് ചെയ്യാം ഇവിടെ നോക്കിയാൽ അറിയാം ഞാൻ ഇവിടെ ചെയ്തത് അതാണ് അല്ലെ കോമൺ ഡിഫറൻസിനെ ഫസ്റ്റ് ടേമിൽ നിന്നും മൈനസ് ചെയ്തു സെവൻ മൈനസ് സിക്സ് വൺ ഈ കേസിൽ നോക്കുകയാണെങ്കിൽ ടെൻ മൈനസ് മൈനസ് ഫോർ ദാറ്റ് ഫോർട്ടീൻ അല്ലെ അപ്പോ നമുക്ക് അതിനെ ജനറൽ ആയിട്ട് a n plus b എന്ന് എഴുതാം here a is the common difference and b is the first term minus common difference a നേക്ക് common difference എന്ന് പറയാം and b നെ first term minus common difference എന്ന് പറയാം നമുക്ക് ഏതൊരു അരിത്മെറ്റിക് സീക്വൻസിന്റെ അതിന്റെ nth ടേം കാണാൻ ഈ ഇക്വേഷൻ യൂസ് ചെയ്യാം അല്ലെങ്കിൽ ഏതൊരു അരിത്മെറ്റിക് സീക്വൻസിനെ നമുക്ക് ഈ ഫോർമുല എഴുതാം xn equal to എ എൻ പ്ലസ് ബി എന്ന് പറയുന്ന ഫോർമുല എഴുതാൻ പറ്റും നമ്മളിപ്പോ ഈ പഠിച്ച എൻത്ത് ടേം തന്നെ നമുക്ക് വേറെ രീതിയിൽ ഇവാലുവേറ്റ് ചെയ്യാം അല്ലെ നമ്മളിപ്പോ എഴുതിയത് എന്തായിരുന്നു എക്സ് എൻ ഈക്വൽ ടു എ എൻ പ്ലസ് ബി എ മീൻസ് കോമൺ ഡിഫറൻസ് ആൻഡ് ബി ഇസ് എഫ് മൈനസ് ബി അല്ലെ അപ്പൊ ഇതിന് ഞാനൊന്ന് എഴുതുകയാണെങ്കിൽ ഐ ക്യാൻ റൈറ്റ് ആസ് എഫ് പ്ലസ് ഡി എൻ മൈനസ് ഡി ദാറ്റ് ഇസ് എഫ് പ്ലസ് എൻ മൈനസ് വൺ ഇൻ ടു ഡി അല്ലെ നമ്മൾ ആദ്യം പഠിച്ച ഇക്വേഷൻ ഒന്ന് കിട്ടി അപ്പൊ എൻത്ത് ടൈമിൽ നമുക്ക് രണ്ട് രീതിയിൽ റെപ്രസെന്റ് ചെയ്യാം എ എൻ പ്ലസ് ബി ഓർ എഫ് പ്ലസ് എൻ മൈനസ് വൺ ഇൻ ഡി ദിസ് മീൻസ് നമ്മൾ ഏതൊരു ഇപ്പൊ നമുക്ക് ട്വന്റി ടേം കാണണം ഏതൊരു ടേം കാണാനും നമുക്ക് ഇക്വേഷൻ യൂസ് ചെയ്യാം ട്വന്റി ടേം കാണാൻ നമ്മൾ എന്ത് ചെയ്യണം ഫസ്റ്റ് ടേം പ്ലസ് നയൻറ്റീൻ ഡി ഹൺഡ്രഡ് ടേം കാണണം ദാറ്റ് വിൽ ബി ഫസ്റ്റ് ടേം പ്ലസ് നയൻറ്റി നയൻ ഡി തൗസൻഡ് ടേം ഫസ്റ്റ് ടേം പ്ലസ് ട്രിപ്പിൾ നയൻറ്റി ഇങ്ങനെയായിരിക്കും അത് പോവുക സോ ഏതൊരു അരിത്മെറ്റിക് സീക്വൻസിന്റെയും എൻത്ത് ടേം കാണാൻ അല്ലെങ്കിൽ അതിന്റെ പൊസിഷൻ കാണാൻ നമുക്ക് ഈ ഇക്വേഷൻ യൂസ് ചെയ്യാവുന്നതാണ് എപ്പോഴും ഈ രണ്ട് രീതിയിലെ പ്രോബ്ലംസ് ചോദിക്കാറുള്ളൂ ഒന്നുകിൽ എൻത്ത് ടേം അല്ലെങ്കിൽ എൻത്ത് ടേം ഇരിക്കുന്ന പൊസിഷൻ അതായത് ഇൻ ആൻ അരിത്മെറ്റിക് സീക്വൻസ് ചെക്ക് വെദർ 250 ഈസ് എ ടേം എന്ന് നമുക്ക് ചോദിക്കുകയാണ് 250 ഒരു ടേം ആണോ എന്ന് നമുക്ക് കാണണമെങ്കിൽ ആ അരിത്മെറ്റിക് സീക്വൻസിൽ നമ്മൾ ഇവിടെ അല്ലെ ഇവിടെ 250 ഇട്ട് കൊടുക്കുക എന്നിട്ട് ഇവിടെ എന്നിന്റെ വാല്യൂ കണ്ടുപിടിച്ചാൽ മതി അതുപോലെ തന്നെ തിരിച്ചു നമുക്ക് 250 എത്രാമത്തെ ടേം ആണ് നമുക്ക് ഇപ്പൊ കിട്ടി ഇനി സപ്പോസ് ഇതിന്റെ 15th ടേം കാണാൻ പറഞ്ഞു അപ്പൊ ഇങ്ങനെ നമ്മൾ 15 ഇട്ട് കൊടുക്കും ആൻഡ് വിൽ ഫൈൻഡ് ദ വാല്യൂ ഓഫ് 15th ടേം അപ്പോ ഇത് നമ്മൾ മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് nth ടേം അപ്ലൈ ചെയ്യേണ്ട വിധം അറിയാൻ പറ്റും ആൻഡ് അത് വെച്ച് നമുക്ക് മാക്സിമം പ്രോബ്ലംസ് ഇതിൽ നിന്ന് സോൾവ് ചെയ്യാൻ പറ്റും ലാസ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത് സം ഓഫ് ഫസ്റ്റ് എൻ ടേംസ് ഓഫ് എൻ അരിത്മെറ്റിക് സീക്വൻസ് ഇത് ഇമ്പോർട്ടന്റ് പോർഷൻ ആണ് സം ഓഫ് ഫസ്റ്റ് എൻ ടേംസ് ഓഫ് എൻ അരിത്മെറ്റിക് സീക്വൻസ് നമുക്ക് എസ് എൻ ഈക്വൽ ടു എൻ ബൈ ടു ഫസ്റ്റ് ടേം പ്ലസ് ലാസ്റ്റ് ടേം വെച്ച് റെപ്രസെന്റ് ചെയ്യാൻ പറ്റും ഫസ്റ്റ് ടേം പ്ലസ് ലാസ്റ്റ് ടേം ഈ ഇക്വേഷൻ എങ്ങനെ കിട്ടി എന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ എല്ലാവരും ആ വീഡിയോ കാണാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട് സോ എൻ ബൈ ടു ക്യാൻ റൈറ്റ് ഇറ്റ് ആസ് എക്സ് വൺ പ്ലസ് എക്സ് എൻ എക്സ് എൻ എന്ന് പറയുന്നത് ലാസ്റ്റ് ടേം അല്ലെങ്കിൽ എൻത്ത് ടേം നമുക്ക് നോർമലി മിക്ക പ്രോബ്ലത്തിലും ഈ എക്സ് എൻ കാണേണ്ടതായിട്ട് വരും അല്ലെങ്കിൽ വി ഹാവ് ടു ഫൈൻഡ് എൻ അപ്പൊ ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞ ഇക്വേഷൻ യൂസ് ചെയ്യണം അത് വെച്ചിട്ടാണ് നമ്മൾ ഇത് സോൾവ് ചെയ്യുന്നത് അപ്പൊ നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം സം ഓഫ് ഫൈൻഡ് സം ഓഫ് ഓൾ ത്രീ ഡിജിറ്റ് നമ്പേഴ്സ് മൾട്ടിപ്ലസ് ഓഫ് സെവൻ ലിവിംഗ് റിമൈൻഡർ ഫോർ അപ്പോ ത്രീ ഡിജിറ്റ് നമ്പേഴ്സ് എവിടെ എവിടെ വരെ നമുക്കറിയാം ഹൺഡ്രഡ് ടു ട്രിപ്പിൾ നയൻ അതിൽ സെവൻ വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ ഫോർ റിമൈൻഡർ വരും അങ്ങനെ രണ്ട് നമ്പേഴ്സ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് സോ ഹൺഡ്രഡ് ടു ട്രിപ്പിൾ നയൻ ഹൺഡ്രഡിനെ നമ്മൾ സെവൻ വെച്ച് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ ഹൺഡ്രഡ് അല്ല ഹൺഡ്രഡ് ആൻഡ് ഫൈവിന് സെവൻ വെച്ച് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ വലിയ റിമൈൻഡർ സീറോ അല്ലെ ഹൺഡ്രഡ് ആൻഡ് ഫൈവ് സെവൻ്റെ മൾട്ടിപ്പിൾ ആണ് നമുക്ക് റിമൈൻഡർ വേണ്ടത് ഫോർ ആണ് സോ ഞാൻ ജസ്റ്റ് ഹൺഡ്രഡ് ആൻഡ് ടുവിന് ഒന്ന് ചെയ്ത് നോക്കാം ഹൺഡ്രഡ് ആൻഡ് ടുവിന് ചെയ്യുമ്പോൾ വിൽ ഗെറ്റ് വൺ ടൈം സെവൻ തേർട്ടി ടുവിൽ ഫോർ ടൈം വിൽ ഗെറ്റ് റിമൈൻഡർ ഫോർ അല്ലെ റിമൈൻഡർ ഫോർ ആയിരിക്കും അപ്പോൾ വൺ സീറോ ടു വിൽ ബി യുവർ ഫസ്റ്റ് ടൈം എഫ് ഇസ് ഈക്വൽ ടു വൺ സീറോ ടു സിമിലർലി ലാസ്റ്റ് ടൈം നമുക്ക് കണ്ടുപിടിക്കാം സെവൻ വെച്ച് ട്രിപ്പിൾ നയൻ ഡിവൈഡ് ചെയ്ത് നോക്കുക വിൽ ഗെറ്റ് വൺ
29 4 times 19 2 times balance 5 right appo 9 9 8 9 namak cheyidu okam 1 19 1 29 4 times 18 1 2 times balance 4 so 9 9 8 will be our last term last term is 9 9 8 നമുക്ക് ഫസ്റ്റ് ടേം കിട്ടി ലാസ്റ്റ് ടേം കിട്ടി പക്ഷെ ഒരു കാര്യം കിട്ടിയില്ല എന്തായിരുന്നു നമ്പർ ഓഫ് ടേംസ് ഇൻ ദി സീക്വൻസ് അല്ലെ അത് കാണാനായിട്ട് നമ്മൾ ഈ 998 നെ ലാസ്റ്റ് ടേം ആയിട്ട് എടുക്കാം അല്ലെങ്കിൽ എന്ത് ടേം ആയിട്ട് എടുക്കാം സോൾവ് ചെയ്യാം എന്ന് കണ്ടുപിടിക്കാം അപ്പോൾ നമുക്ക് കിട്ടും 998 ഈസ് ഈക്വൽ ടു 102 പ്ലസ് എൻ മൈനസ് 1 ഇൻ 2 കോമൺ ഡിഫറൻസ് ഈസ് 7 സോ ഇത് സോൾവ് ചെയ്യുമ്പോൾ 998 മൈനസ് 102 ദാറ്റ്സ് ഈക്വൽ ടു എൻ മൈനസ് 1 7 ആൻഡ് 102 minus 0 will get 896 by 7 that's equal to n minus 1 solve here one time 19 2 times 56 8 times so n is equal to 129 in the term so 129 terms are the three digit numbers in the set around that from the arithmetic sequence 129 terms in the. So sum of first 129 terms and one more s 129 is equal to 129 by 2 First term is 102 and last term is 998. So 129 by 2, 1100. Okay, then 55 and then 550. 129 into 550. Solve it, you will get 7095. So now we will wind up in the room. We will check the room. Common difference equal to term difference by position difference. We will punch the first equation. Second one. xn equal to an plus b or f plus n minus 1 into d an ennu parayunnathu a is common difference and b is first term minus common difference ivada namukku f plus n minus 1 into d an ennu parayunnathu position of that term okay ini nammal padichathu sum of first n terms of an arithmetic sequence that is n by 2 x1 plus xn first term plus last term നമുക്ക് ഇതിനെ വേറൊരു രീതിയിൽ കൂടി എഴുതാം n by 2 this is first term അല്ലെ f and this is f plus n minus 1 into d so f plus n minus 1 into d and 2f plus n minus 1 into d എന്ന് എഴുതാം അപ്പോൾ sum of n terms ഉള്ള ഇക്വേഷൻ പഠിച്ചു nth ടേമിലെ ഒരു രണ്ട് ഇക്വേഷൻ പഠിച്ചു കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കാൻ ഇക്വേഷൻ പഠിച്ചു ഈ മൂന്നെണ്ണം നല്ല രീതിയിൽ പഠിക്കുക അത് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് എവിടെയാണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും സോ ഇന്ന് ഞാൻ പഠിപ്പിച്ച പോർഷൻസ് എല്ലാവർക്കും മനസ്സിലായി കരുതുന്നു മാക്സിമം ഇതിലുള്ള പ്രോബ്ലംസ് നമുക്ക് സോൾവ് ചെയ്യാം ഇതിന് മുമ്പ് മൂന്ന് വീഡിയോസ് അരിത്മെറ്റിക് സീക്വൻസിന് ചെയ്തിട്ടുണ്ട് അതിൽ കുറച്ച് പ്രോബ്ലംസ് സോൾവ് ചെയ്തിട്ടുണ്ട് എല്ലാവരും ആ വീഡിയോസ് കാണാം ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട് താങ്ക് യു